ഹായ് ഓൾ, അസ്സാം വലൈക്കും. വെൽക്കം ടു ട്രിപ്സ് ആൻഡ് ട്രീറ്റ്സ്. ഇന്ന് ഞാനൊരു ഫ്രൈഡേ വീക്കെൻഡ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഹസ്ബൻഡിന് വേറെ എൻഗേജ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് നമ്മൾ ഫെസ്റ്റിവൽ സിറ്റി മോളിലാണ് ഡ്രോപ്പ് ചെയ്തത്. അവിടെ കുറേ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകാൻ വിചാരിച്ചത്. കുട്ടി കുട്ടി ആനകളും പിന്നെ ലൈറ്റ്സും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ കാണാൻ. നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു ഫെസ്റ്റീവ് മൂഡ് തന്നെ ആയിരുന്നു എന്ന് പറയാം. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു മെയിൻ ഹൈലൈറ്റ് ആയിരുന്നു എലിഫൻറ്റ് പരേഡ് ലേസർ ഷോ. അതെനിക്കൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അത് കാണണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികളും വലിയവരും എല്ലാം ഈ ആനക്കുട്ടികളുടെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ കളർഫുള്ളായിരുന്നു. കുട്ടികളെല്ലാം ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിനെ പറ്റി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റീസ് അവിടെ നടക്കുന്നുണ്ട്. ഒരു മാസമായി നടന്നുകൊണ്ടിരുന്ന ദുബായ് ഫിറ്റ്നസ് ചലഞ്ച് ഈ ആഴ്ചയും കൂടെ ഉള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ലേസർ ഷോയും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഒന്ന് രണ്ട് മണിക്കൂർ നീണ്ട പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ അവരൊട്ടും ടയേർഡല്ല. ഒട്ടും കളിക്കാത്തവർ പോലും അവരുടെ പെർഫോമൻസ് കണ്ട കളിച്ചു പോവും. നല്ല പവർ പാക്ഡ് എനർജറ്റിക് പെർഫോമൻസ് ആയിരുന്നു. അവരുടെ പെർഫോമൻസ് കണ്ടിട്ട് കുട്ടികളും ബാക്കി അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം പെർഫോം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ മെയിൻ ഹൈലൈറ്റായ എലിഫൻറ്റ് പരേഡ് ലേസർ ഷോനെ പറ്റി. എനിക്ക് നല്ല ഒരു ഇഷ്ടം തോന്നിയത് ഈ ഒരു ഷോ ആണ്. കാരണം ഞാൻ നന്നായി എൻജോയ് ചെയ്തു. അവരെന്തോ ഒരു സ്റ്റോറിയാണ് നറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് അധികമൊന്നും മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മുടെ വീക്കെൻഡ് വ്ളോഗ് ഇവിടെ കഴിയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ ആൻഡ് ബൈ.